ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദേവീസ് റെസിപ്പീസ്. ഇന്ന് ഞാൻ മൈദാപ്പൊടിയിൽ ഒരു അടിപൊളി സ്നാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. വേണ്ടിയിട്ട് 3 കപ്പ് മൈദാപ്പൊടി വേണം, കപ്പ് പഞ്ചസാര വേണം. പൊടിക്കാത്ത പഞ്ചസാരയാണിത്. ആദ്യം ഈ പഞ്ചസാര അലിയിച്ചെടുക്കണം. ഒരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. കുക്കറെടുത്ത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ അലിയിച്ചെടുക്കാം. അപ്പം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു നൂൽ പരുവൊന്നും വേണ്ട, പഞ്ചസാര ഒന്ന് അലിഞ്ഞാൽ മാത്രം മതി. നല്ലപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 3/4 കപ്പ് ഡാൽഡ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇട്ടതിന് ശേഷം അത് നല്ലപോലെ അലിയിച്ചെടുക്കാം. ഡാൽഡ എല്ലാം നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ തണുക്കാനായിട്ട് ഒരു വലിയ പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. നല്ല തണുത്തതിന് ശേഷം മാവിട്ട് കുഴയ്ക്കാം. അപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം 1 കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കാം. ഇത് കുഴച്ചതിന് ശേഷം അടുത്ത ചേർത്ത് കൊടുക്കാം. ഇവിടെ തന്നെ 2 ടീസ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി അടുത്ത 1 കപ്പ് മൈദാമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൈ കൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അത് ആദ്യം നമുക്ക് പകുതി ഇട്ട് കുഴച്ചതിന് ശേഷം ബാക്കി ഇടാം. സ്പൂൺ വെച്ച് കുറച്ച് നേരം കുഴച്ചിട്ട് ഇനി കൈ കൊണ്ട് കുഴയ്ക്കാം. ഇവിടെ ചേർത്ത് കുഴയ്ക്കാം. അത് നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടാക്കി എടുക്കാം. അതിനെ ഇങ്ങനെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. ആദ്യം കൗണ്ടർ ടോപ്പിലിട്ട് വേണമെങ്കിൽ നല്ലപോലെ കുഴച്ചെടുക്കാം. പാത്രത്തിലിട്ട് കുഴച്ചാലും മതി. ഒന്ന് മാറ്റുക. കൗണ്ടർ ടോപ്പിലോട്ടിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് പരത്തുന്നത് ചപ്പാത്തിയുടെ പരുവത്തിനല്ല, കുറച്ചും കൂടെ കട്ടിയായിട്ടാണ് പരത്താനുള്ളത്. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇതേ ഷേപ്പിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണ നല്ലപോലെ ചൂടായി കിടപ്പുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. സൈഡ് ഫ്രൈ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. നല്ലപോലെ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിടണം, അല്ലെങ്കിൽ പുറം കരിഞ്ഞ് അകം വേവത്തില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ആയിട്ടുണ്ട്, കോരിയെടുക്കാം. ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റാണിത്, കണ്ടില്ലേ? നല്ല സോഫ്റ്റാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അതിനടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. എങ്കിലേ എൻ്റെ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ഓക്കെ, താങ്ക് യു.